ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ലളിതമായ രീതിയിൽ എങ്ങനെ ഒരു മാക്സി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം എന്ന് പറ്റിയാണ്. ആദ്യമായിട്ട് ഈ 3 മീറ്റർ മെറ്റീരിയൽ തുണിയെ ഒന്ന് നീളത്തിൽ മടക്കി വെക്കാം. മടക്കി വെക്കുമ്പോൾ ഓപ്പൺ ഉള്ള 2 ഭാഗങ്ങളായിട്ട് കിട്ടും. വീണ്ടും ഒന്നും കൂടി നടു മടക്കി വെക്കാം. ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഓപ്പൺ ഉള്ള 4 ഭാഗങ്ങൾ കാണും. ഇനി മടക്കി വെച്ചിരിക്കുന്ന ഈ മെറ്റീരിയലിൻ്റെ മുകളിൽ നമ്മളെടുത്തുള്ള അളവിൻ്റെ മാക്സി നടുമടക്കിയിട്ട് വെച്ച് കൊടുക്കാം. അളവ് മാക്സിമത്ത് അതേ ഷോർഡൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ആം ഹോളും ചെസ്റ്റും അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അളവ് മാക്സിൻ്റെ അതേ ഷേപ്പിൽ ഒരു ലൈൻ അങ്ങ് ബോട്ടം വരെ വരച്ചു കൊടുക്കാം. അടിവശത്ത് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് വെച്ചിട്ട് ഒരു വര വരച്ചു കൊടുക്കാം. ഇനി കൈവിരൽ വെച്ചിട്ട് ആമോളിൻ്റെ ഷേപ്പ് അതേ പ്രകാരം വരച്ചു കൊടുക്കാം. ഇപ്പോൾ അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതൊക്കെ അളവ് മാക്സിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് തയ്യൽ തുമ്പിട്ടിട്ട് ഒന്നുകൂടി നമ്മൾ വരച്ച് കൊടുത്തതിൻ്റെ ഇനി അപ്പുറത്ത് കൂടെ 1.5 ഇഞ്ച് വിട്ടിട്ട് ഒരു ലൈനൊക്കെ ഒന്ന് വരച്ച് കൊടുക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അളവ് മാക്സ് വെച്ച് വരച്ച അളവുകളൊക്കെ നമുക്ക് പിന്നെ ശരിയായിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിൻ്റെ എല്ലാ അളവും ഒന്ന് ആദ്യം എടുത്ത് നോക്കാം. അടുത്ത വീട് നമ്മൾ വരച്ച അളവൊക്കെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ അളവ് മാക്സിൻ്റെ അളവും നമ്മൾ വരച്ച അളവൊക്കെ ഒരേമാതിരി തന്നെ ആയിരിക്കും. ഇനി നമ്മൾ വരച്ചെടുത്ത വരയിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി ഈ മാക്സിൻ്റെ സ്ലീവ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനും ഇതേമാതിരി തന്നെ അളവ് മാക്സിൻ്റെ സ്ലീവ് മെറ്റീരിയലിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അതേ ഷേപ്പിൽ അടയാളപ്പെടുത്തിയിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ആമോൺ ഷേപ്പും അതേ രൂപത്തിൽ തന്നെ വരച്ചു കൊടുക്കുക.
പതിനാല് ഇഞ്ചിന് അപ്പോൾ ആദ്യം കട്ട് ചെയ്തത് 10 ഇഞ്ചുള്ളൂ. അപ്പോൾ ഇത് 4 ഇഞ്ച് നമുക്ക് കോരായുണ്ട്. അപ്പം കട്ട് പീസുമ്പം തന്നെ ആ 4 ഇഞ്ച് അളന്നാട്ട് കട്ട് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നെക്കിന് ഡിസൈൻ കൊടുക്കാൻ വേണ്ടി ഒരു A4-ൽ അടയാളപ്പെടുത്തിയിട്ട് ഒരു ചതുരത്തിലോ വി മോഡലോ ഒക്കെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. വിഡ്ത്ത് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക, ലെങ്ത്ത് ഒരു 5 ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊരു ഷേപ്പുള്ള ഒരു രൂപത്തിലൊന്ന് വരച്ച് കൊടുക്കണം. അടയാളപ്പെടുത്തിയതിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുത്ത ആ രൂപം ഒരു കട്ട് പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കാം. തയ്ച്ചെടുത്തതിന് ശേഷം ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് വശത്ത് വെച്ച് ഒരു പിന്നെ കുത്തി കൊടുത്താട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം. ഇനി ബാക്ക് പീസിൻ്റെ നെക്കും അടയാളപ്പെടുത്താം. 3 ഇഞ്ച് വെട്ടും 3 ഇഞ്ച് ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.